കെ പി യോഹന്നാനുമായി ബന്ധപ്പെട്ട്, കെ പി യോഹന്നാൻ ടീമുമായി ബന്ധപ്പെട്ട് പൊതു ഇടത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ വാർത്തയാക്കിയ തത്വമയി ന്യൂസിൻ്റെ വാർത്താ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് ഗുണ്ടായിസം കാണിക്കുകയും ഊച്ചാളിത്തരം കാണിക്കുകയും ചെയ്ത ഈ കെ പി യോഹന്നാൻ ടീമിൻ്റെ കുരുക്ക്, അവർക്ക് ഇരട്ടപ്പൂട്ട് വീഴുന്നു എന്നുള്ള ഏറ്റവും കൃത്യമായ അന്വേഷണ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രത്യേകമായി ഇത്തരത്തിൽ ഉയർന്നിരിക്കുന്ന പരാതികളിൽ ഇടപെടൽ നടത്തുകയും അതോടൊപ്പം തന്നെ ഡി ജി പി, ഇവിടുത്തെ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര സേനയുടെ തലവൻ, സ്റ്റേറ്റ് ചീഫ്, ഡി ജി പിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. പ്രത്യേക അന്വേഷണത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് വരികയും ചെയ്യുന്നുണ്ട്. കെ പി ഇതിന് അടിസ്ഥാനമായ കാരണം കെ പി യോഹന്നാൻ്റെ കുറിച്ച് വിവിധമായ കാര്യങ്ങളിൽ, മതപരിവർത്തനത്തെക്കുറിച്ചും വിദേശ ഫണ്ടുകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ കെ പി യോഹന്നാൻ ടീമിൻ്റെ വിദേശത്ത് നിന്ന് വരുന്ന ഫണ്ട് റെഗുലേഷൻ, ആ റെഗുലേഷൻ നിയന്ത്രിക്കാൻ ഉള്ള തീരുമാനങ്ങൾ വന്നത്, ഇത്തരത്തിൽ വിശാലമായ കാര്യങ്ങളിൽ കെ പി യോഹന്നാനുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ ജനങ്ങൾ മതം മാറ്റവുമായി ബന്ധപ്പെട്ട്, വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ചൊക്കെ ജനങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ കെ പി യോഹന്നാൻ്റെ ഇടനിലക്കാരനെന്ന് പറയുന്ന വ്യക്തി പൊതു ഇടത്തിൽ വന്ന് 5 സെൻറ്റ് ഈ ശ്മശാനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തുന്ന ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്. അവർക്കെതിരെ നടത്തുന്ന ആരോപണങ്ങൾക്ക് തങ്ങൾക്കും അവിടെ വസ്തുവുണ്ട് എന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടുള്ള ടെലിഫോൺ സംഭാഷണങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങളും ശക്തമായ പരാതികളും പൊതുവിടത്തിൽ ഉയരുകയാണ്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ തത്തുമയി ന്യൂസിൻ്റെ വാർത്തകൾ തന്നെ അതിൻ്റെ എവിഡൻസ് ആക്കിക്കൊണ്ട്, തെളിവുകളാക്കിക്കൊണ്ട് പരാതികളുമായി സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ സേവന സംഘടനകളും മുന്നോട്ട് പോകുന്നു എന്ന അറിവാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഇടപെടൽ. ഇതിന് കാരണമായത് തത്വമയി ന്യൂസിൻ്റെ വാർത്താ സംപ്രേഷണ പ്ലാറ്റ്ഫോമുകളിൽ വന്നുകൊണ്ട് ഗുണ്ടായിസം കാണിക്കുകയും ഊച്ചാളിത്തരം കാണിക്കുകയും തത്വമയി ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഈ സംഘത്തിന്, ഈ ഊച്ചാളിത്തരത്തിന് കത്രികപ്പൂട്ട് വീഴുന്ന തരത്തിലേക്ക് വരാൻ കാരണമായത് ഈ ഇതിൻ്റെ പ്ലാറ്റ്ഫോമുകളിൽ ഇവർ തന്നെ പ്രസിദ്ധീകരിച്ച രേഖകളുമായി ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ടാണ്. അതിന് കാരണമായത് ഈ ഡി ജി പി ആൻഡ് സ്റ്റേറ്റ് ചീഫ് ഓഫ് പോലീസ് കേരള തിരുവനന്തപുരത്തിൻ്റെ T9 എന്ന നമ്പറിട്ടുകൊണ്ട് T9 87623-2019, അതായത് T9 87623-2019 PHQ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ്, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് കോൺഫിഡൻഷ്യൽ എന്ന് അടയാളപ്പെടുത്തി സീൽ ചെയ്ത് പോലീസ് കേരള പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് 22/6/2019 അവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ തിരുവല്ലയ്ക്ക് പോയ ഫോർ സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് ഒപ്പിട്ട് 22/6/2019 എന്ന അതീവ കോൺഫിഡൻഷ്യൽ ലെറ്റർ ഒരു സംസ്ഥാനത്തിൻ്റെ ഡി ജി പി, പോലീസ് സേനയുടെ തലവൻ, സ്റ്റേറ്റ് പോലീസ് ചീഫ് തൻ്റെ സബോർഡിനേറ്റ് ഓഫീസർക്ക് എഴുതിയ കോൺഫിഡൻഷ്യൽ എന്ന മുദ്രകുത്തി ടി നമ്പറിട്ട ലെറ്റർ പൊതു ഇടത്തിൽ കൊണ്ടുവന്ന് പ്രസിദ്ധീകരിച്ച ഈ കെ പി യോഹന്നാൻ്റെ ടീമിൻ്റെ ഗുണ്ടായിസവും ഊച്ചാളിത്തരതും ഏതു തരത്തിലാണ് വന്നത് എന്ന ചോദ്യം ഞെട്ടിക്കുന്നതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്, അതോടൊപ്പം കേരളത്തിൻ്റെ പോലീസ് സേന, ആ പോലീസ് സേനയുടെ തലവൻ തൻ്റെ സബോർഡിനേറ്റിന് കോൺഫിഡൻഷ്യലായി എഴുതുന്ന ലെറ്റർ എങ്ങനെയാണ് കെ പി യോഹന്നാൻ ടീമിന് ലഭിക്കുന്നത്? ആ ടീം എങ്ങനെയാണ് തത്തുമയി ന്യൂസിൻ്റെ വാർത്താവിതരണ പ്ലാറ്റ്ഫോമുകളിൽ ഇതുകൊണ്ടിട്ടിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്? പോലീസ് നിന്നെ നിനക്കുള്ള പണി തരും. ഈ ഇവരുടെ കെ പി യോഹന്നാൻ്റെ അടുക്കളയിൽ പ്രവർത്തിക്കുന്ന ടീമാണോ സംസ്ഥാനത്തിൻ്റെ പോലീസ് അല്ലെങ്കിൽ പോലീസ് സേന എന്ന ചോദ്യം അതുമുതൽ സമൂഹത്തിൽ ശക്തമായി ഉയരുകയാണ്. പോലീസ് പൂട്ടും തത്വമയി ന്യൂസിനെ എന്ന് പറയുമ്പോൾ എന്ത്, ഈ പോലീസ് എന്നെ ഇവർ വിലക്കെടുത്തിരിക്കുകയാണ്. ആരാണ് ഈ തരത്തിൽ ഇവർക്ക് ഇത്തരത്തിൽ ഗുണ്ടായിസം കാണിക്കാൻ, പോലീസിൻ്റെ പേരുപയോഗിച്ച് ഗുണ്ടായിസം കാണിക്കാൻ അനുമതി നൽകിയത്? ആ തരത്തിൽ വിവിധ പരാതികൾ ഉയരുകയാണ്. നാം കേട്ടിട്ടുണ്ട് കൊടിസുനി എന്ന് പറയുന്ന CPM വാടകയ്ക്കെടുക്കുന്ന വാടക കൊലയാളി ഗുണ്ട ആൾക്കാരെ കൊന്നുതള്ളുക, എന്നിട്ട് CPM നേതാക്കളുടെ തണലിൽ ആർ തട്ടഹസിക്കുക, ജയിലിൽ വെല്ലുവിളി നടത്തുക, അതേപോലൊരു പ്രതി മുഖ്യമന്ത്രിയെ വിളിക്കുക, ഇതൊക്കെ കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ഇത്തരത്തിലുള്ള ഗുണ്ടായിസം. അപ്പോൾ കെ പി യോഹന്നാൻ ടീമും ഈ തരത്തിൽ ഗുണ്ടായിസം കാണിക്കുകയും ഈ തരത്തിൽ ഊച്ചാളിത്തരം കാണിക്കുകയും പോലീസ് തലവൻ്റെ, പോലീസ് സേനാ തലവൻ്റെ ഏറ്റവും അതീവ രഹസ്യമായ കോൺഫിഡൻഷ്യൽ ലെറ്റർ തന്നെ കൈക്കലാക്കിക്കൊണ്ട്
പൊതു ഇടത്തിൽ അത് പ്രസിദ്ധീകരിച്ചുകൊണ്ട് വെല്ലുവിളിക്കുന്നു. അതിനർത്ഥം ഇവർ പറയുന്നത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിൻ്റെ മന്ത്രിസഭ, സംസ്ഥാനത്തിൻ്റെ പോലീസ് ചീഫ്, സംസ്ഥാനത്തിൻ്റെ പോലീസ് സംവിധാനമൊക്കെ ഇവരോട് ചേർന്ന് നിൽക്കുന്നുവെന്നാണ്. ഇവർ പറയുന്നത് അനുസരിക്കുമെന്നാണ്. പരാതി ആരും നൽകും? പരാതി നൽകിക്കഴിഞ്ഞാൽ പരാതിയുടെ വസ്തുത അനുസരിച്ച് മുന്നോട്ട് പോകുന്നതവരാണ് പോലീസ്. ആരുടെയും അവരുടെ നികുതി പണത്തിൽ ശമ്പളം പറ്റുന്നവരാണ് പോലീസ്. എല്ലാവർക്കും നീതി നടപ്പാക്കാൻ വേണ്ടി തുല്യനീതി ഉറപ്പുവരുത്തുന്ന ഭരണഘടനയാണ്. കെ പി യോഹന്നാൻ ടീം ആർക്കെങ്കിലും എതിരെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് തത്വമയി ന്യൂസിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിയമപരമായി ആ തത്വമയി ന്യൂസിലെ മാധ്യമ പ്രവർത്തകർ അത് നേരിടും. അവിടെ പോയി അവർ സംസാരിക്കും, തെളിവുകൾ നൽകും. അതിൻ്റെ നീതിയും ന്യായവും, നീതിയും അനീതിയും, ന്യായ അന്യായങ്ങൾ തുലാസിൽ വച്ച് ചർച്ച ചെയ്യും. അവിടെ അതിൽ നിന്നുകൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ, നിയമ നടപടികൾ പോകുന്നത്. അതിനെ പോലീസ് പൂട്ടിക്കെട്ടുമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന കെ പി യോഹന്നാൻ ടീമിൻ്റെ ഗുണ്ടായിസം, ഊച്ചാളിത്തരം, അത് അവർക്ക് തന്നെ വിനയാകുന്നു, അവർക്ക് തന്നെ കത്രിക പൂട്ടാകുന്നു. ഇതനുസരിച്ച് പോലീസ് ചീഫിൻ്റെ രഹസ്യ രേഖ കൈവശപ്പെടുത്തി പൊതു ഇടത്തിൽ പ്രസിദ്ധീകരിച്ചതിനെതിരെ വലിയ തോതിൽ പരാതി ഉയരുന്നുണ്ട്. ഈ രഹസ്യരേഖ എവിടെ നിന്നാണ് ചോർന്നത് എന്ന് അന്വേഷിക്കണമെന്ന് ആവശ്യമുയരുന്നു. ഇത് PHQ, അതായത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഈ രേഖ ഇറങ്ങിയിരിക്കുന്നത്, ഡെസ്പാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രേഖ കെ പി യോഹന്നാൻ ടീമിൻ്റെ ഗുണ്ടായിസത്തിനും ഊച്ചാളിത്തരത്തിനും വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന വ്യക്തികൾക്ക് നൽകിയതാരാണ്? പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നാണോ ഇത് ചോർന്നത്? അതോ ഇത് 2 addresses, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ തിരുവല്ലയാണ്, തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ നിന്നാണോ ഇത് ചോർന്നത്? അങ്ങനെയാണെങ്കിൽ ഇത് ചോർത്തിയ വ്യക്തികളെ കണ്ടെത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ വലിയ പരാതി ഉയരുമ്പോൾ ആ പരാതിക്ക് അനുബന്ധമായി ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പോലീസ് ചീഫിന്, സ്റ്റേറ്റ് പോലീസ് ചീഫ് DGP കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ ഇത്തരത്തിൽ ഉയർന്ന ഈ രേഖകളെ സംബന്ധിച്ച്, ഈ രേഖകൾ ചോർന്നതാണ്, ഈ രേഖകൾ മാനിപ്പുലേറ്റ് ചെയ്തതാണോ, വ്യാജരേഖയാണോ, ഇതിൻ്റെ സത്യാവസ്ഥ, പരാതിയുടെ സത്യാവസ്ഥ അറിഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് ഈ പിണറായി വിജയൻ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ഡെപ്യൂട്ടി സെക്രട്ടറി, ചീഫ് മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട ഡെപ്യൂട്ടി സെക്രട്ടറി ഈ പരാതി DGP കൈമാറിയിരിക്കുന്നു, അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. ആ കേസിൻ്റെ നമ്പരടക്കം 2019 ഒരു നമ്പരടക്കം തന്നെ ഇട്ടാണ് ഇപ്പോൾ ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് പോലീസ് ചീഫ് DGP ഇതിനെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സുമായി ബന്ധപ്പെട്ട് ഈ പെറ്റീഷൻ അന്വേഷിക്കാൻ DGP പ്രത്യേക ഉത്തരവും വരുന്നുണ്ട്. അപ്പോൾ രണ്ടു തരത്തിലാണ് ഈ കെ പി യോഹന്നാൻ ടീമിൻ്റെ ഗുണ്ടായിസത്തിനെതിരെയും അവരുടെ ഊച്ചാളിത്തരത്തിനെതിരെയും അതിനനുബന്ധമായി കേരള പോലീസ് ചീഫിൻ്റെ DGP രഹസ്യ ലെറ്റർ, അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റിന് നൽകിയ ലെറ്റർ ചോർത്തിയെടുത്തതിനെ സംബന്ധിച്ച്. അത് ഒറിജിനൽ രേഖയാണോ? ചോദ്യം അതാണ്. ഒറിജിനൽ രേഖയല്ല എങ്കിൽ ഈ വ്യാജരേഖ ചമച്ചത് ആരാണ്? അവരുടെ പ്രൊഫൈൽ അടക്കം ആണ് ഇപ്പോൾ പരാതി പോയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ട് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ശക്തമായ ഇടപെടൽ വരുന്നു, DGP ശക്തമായ ഇടപെടൽ വരുന്നു, കുറ്റക്കാരെ കണ്ടെത്താനുള്ള നിയമ നടപടി ആരംഭിച്ചിരിക്കുന്നു. ഇത് ഇട്ട വ്യക്തികളുടെ പ്രൊഫൈലുകൾ സൈബർ സെല്ലിൽ പരിശോധിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ അർത്ഥത്തിൽ KP യോഹന്നാൻ ടീമിന്റെ ഗുണ്ടായിസത്തിനും ഊച്ചാളിത്തരത്തിനുമെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ അടിയന്തരമായ നടപടി ഉണ്ടായിരിക്കുന്നു. ഈ ഊച്ചാളികൾക്ക്, ഗുണ്ടായിസം നടത്തുന്നവർക്ക് കത്രിക പൂട്ട് വീഴുന്ന തെളിവുകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും DGP ഓഫീസിൽ നിന്നും അന്വേഷണ നിർദ്ദേശമായി പുറത്തു വരുമ്പോൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.